ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മൾ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. സാധനം എന്ന് പറയുന്നത് വീഡിയോ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹൈസെൻസിൻ്റെ ടൊർണാഡോ സ്മാർട്ട് ഗൂഗിൾ TV ആണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. സൈസ് എന്ന് പറയുന്നത് 50 ഇഞ്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗെയിം മോഡ് പ്ലസ് TV ആണ്. പിന്നെ 6 സ്പീക്കർ സിസ്റ്റം ഉണ്ട്, അത് JBLൻ്റെ ആണ്. പിന്നെ 102 വാട്ട് സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്, ഡോൾബി അറ്റ്മോസ് ആണ്. ഇതിപ്പോൾ വാങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഓഫർ വന്നതുകൊണ്ടാണ് മേടിച്ചത്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ ഇപ്പോൾ നല്ല ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ തുച്ഛമായിട്ടുള്ള റേറ്റിൽ ഇത്രയും വലിയൊരു TV മേടിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മളല്ലാതെ തന്നെ നോക്കുവാണെങ്കിൽ 10, 45,000, 50,000 രൂപ പുറത്താണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഓപ്പൺ ആക്കി നോക്കാം. ആരെങ്കിലും TV മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മേടിക്കുക കേട്ടോ, നല്ല ഓഫറുണ്ട്. അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ നമുക്ക് ആൾ വന്ന് സെറ്റ് ചെയ്ത് തരുമായിരുന്നു. ഇതാണ് നമ്മുടെ TVയുടെ റിമോട്ട്. നമുക്ക് നെറ്റ്ഫ്ലിക്സും യൂട്യൂബും സോണി TV, പ്രൈം TV, ഡിസ്നി, ഹോട്ട്സ്റ്റാർ എല്ലാം നമുക്കിതിനകത്ത് സപ്പോർട്ടാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന TV. ഇത് 22 ഇഞ്ചാണ്. ഇപ്പോൾ ഇത് 10 വർഷമായി. അന്ന് ഇത് മേടിക്കുന്ന സമയത്ത് 16,500 രൂപയായിരുന്നു. TV എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റായപ്പോൾ തന്നെ ലച്ചൂസിന് അവളുടെ ചാനൽ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നമ്മളത് സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ ആദ്യമേ അവളുടെ ചാനൽ തന്നെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.